നാല് വർഷം മുൻപ് സംസ്ഥാന ബജറ്റിൽ പ്രഖ്യാപിച്ച ഡാറ്റാ ബാങ്ക് പദ്ധതി ഇതുവരെയും നടപ്പായില്ല. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണം കുറ്റമറ്റതാക്കാനുള്ള ഡാറ്റാ ബാങ്ക് പദ്ധതിക്കായി 5 കോടി രൂപ ബജറ്റിൽ നീക്കിവെച്ചെങ്കിലും കൃഷിവകുപ്പിന് ആകെ ലഭിച്ചത് 1.5 കോടി രൂപയാണെന്ന് രേഖകൾ വ്യക്തമാക്കുന്നു. News18 എക്സ്ക്ലൂസീവ്. നെൽവയലുകളുടെയും തണ്ണീർത്തടങ്ങളുടെയും സംരക്ഷണാർത്ഥം ഡാറ്റാ ബാങ്ക് പൂർത്തിയാക്കാൻ 2016-2017 സംസ്ഥാന ബജറ്റിൽ 5 കോടി രൂപ നീക്കിവച്ചിരുന്നു. എന്നാൽ കൃഷിവകുപ്പിന് ഇതുവരെ 3 തവണയായി ലഭിച്ചത് ആകെ 1.5 കോടി. ഡാറ്റാ ശേഖരണം തുടരുന്നെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും പദ്ധതി എവിടെയും എത്തിയില്ലെന്ന് രേഖകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ഒരു വർഷത്തിനകം ഡാറ്റാ ബാങ്ക് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കുമെന്നായിരുന്നു ബജറ്റിലെ പ്രഖ്യാപനം. LDFന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലും ഡാറ്റാ ബാങ്ക് നടപ്പാക്കുന്നതിനെ കുറിച്ച് വ്യക്തമാക്കിയിരുന്നു. അപ്പൊ ഈ ഭൂമാഫിയെ സഹായിക്കാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഗവൺമെന്റ് പിറകോട്ട് പോവാ. ഇതൊക്കെ ഇത് ഈ നഗത്തിൽ കഴിഞ്ഞാൽ, അവിടെയൊക്കെ നഗത്തിൽ കഴിഞ്ഞ് ആ കെട്ടിട നിർമ്മാണങ്ങളോ അല്ല സ്ഥാപനങ്ങളോ നിലവിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതൊക്കെ തൽസ്ഥിതി തുടരണം എന്ന് പറഞ്ഞുകൊണ്ട് ഡാറ്റാ ബാങ്ക് നിന്ന് പുറത്തു പോകും. അതിനുവേണ്ടി മാത്രം കാത്തിരിക്കുന്നതാണ് ഗവൺമെന്റ് ചെയ്യുന്നത്. ഡാറ്റാ ബാങ്കിന്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണെന്ന് കൃഷിമന്ത്രി VS സുനിൽകുമാർ പറഞ്ഞു. എക്സ്ട്രാക്ട് എന്ന് പറയുന്ന ഏജൻസി ഉണ്ട്, അത് അവരാണ് തന്നെ നോഡൽ ഏജൻസി ആയിട്ട് നമ്മൾ അവരെ ചുമതലപ്പെടുത്തിയിരുന്നത്. അവരാണ് ഈ സാറ്റലൈറ്റ് പിക്ചർ 2008 ജൂലൈ 31 മുമ്പ് ഓരോ പഞ്ചായത്തിലും അതിന്റെ പൊസിഷൻ ഉണ്ടായിരുന്നു. അത് പ്രകാരം ആ പൊസിഷൻ അനുസരിച്ച് റീസർവേ അനുസരിച്ചുള്ള ആ ഭൂമിയുടെ സൂപ്പർഇമ്പോസ് ചെയ്തിട്ടുള്ള ഡാറ്റ പബ്ലിഷ് ചെയ്യേണ്ടത് അവരാണ്, ഡാറ്റ കൊടുക്കേണ്ടവരാണ്. ആ നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കാൻ ഇനി 74 പഞ്ചായത്തുകളും ബാക്കിയുണ്ട്. ബജറ്റിലെ ഡാറ്റാ ബാങ്ക് പ്രഖ്യാപനം 4 വർഷം പിന്നിടുമ്പോഴും എപ്പോൾ പൂർത്തിയാക്കുമെന്ന കാര്യത്തിൽ സർക്കാരിന് തന്നെ നിശ്ചയമില്ല. നെൽവയൽ തണ്ണീർത്തട സംരക്ഷണം കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. ഡാറ്റാ ബാങ്ക് ബജറ്റ് പ്രഖ്യാപനത്തിൽ മാത്രം ഒതുങ്ങാതെ ഇത് നടപ്പാക്കാൻ ശക്തമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ക്യാമറാമാൻ സ്വരൂപ് നിവേദിക്കൊപ്പം S വിനേഷ്കുമാർ, News18, കോഴിക്കോട്. കഞ്ചാവ് നികുതി 2.71 ലക്ഷം. കഞ്ചാവിന്റെയും കറുപ്പിന്റെയും നികുതി കണക്കുമായി ഒരു ബജറ്റ്. കണക്കുകൾ 1952 തിരുകൊച്ചി ബജറ്റിൽ. ബജറ്റ് അവതരിപ്പിച്ചത് പനമ്പിള്ളി ഗോവിന്ദമേനോൻ. കഞ്ചാവ് നികുതി 2,71,415 രൂപ. കറുപ്പിന്റെ നികുതി 1,33,790 രൂപ. വിദേശ മദ്യ നികുതി 2,910 രൂപ. വിദേശ മദ്യ വരുമാനത്തെ കഞ്ചാവ് മറികടന്ന സംസ്ഥാനം. ഇതുവരെ കണ്ടിട്ടില്ലാത്ത മഹാമാരിയുടെ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത്. വാക്സിനേഷനിലൂടെ കോവിഡിനെ ഒറ്റക്കെട്ടായി ചെറുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് രാജ്യം.